എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 129 പുണർച്ചി വിതുമ്പൽ സംഗമേച്ഛ. നായകനും നായികയും പരസ്പരമുള്ള താല്പര്യം അറിയിക്കുന്നതിനെ തുടർന്ന് സ്വാഭാവികമായും സംഗമത്തിന് ഇച്ഛിക്കുകയാണ്. ചിരകാല വിരഹത്തിന് ശേഷമുള്ള കണ്ടുമുട്ടലാണ്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഉള്ളക്കളിത്തലും കാണമകിഴുതലും കള്ളൂക്കിൽ കാമത്തിറുകൊണ്ടു ഉള്ളിലോർക്കിൽ സുഖം കാൺകയാനന്ദവും കള്ളിലുണ്ടു കാമത്തിൽ. ഉള്ളക്കളിത്തലും എന്ന് വെച്ചാൽ വിചാരിക്കുമ്പോൾ തന്നെ സന്തോഷത്തെ തരുന്നതും, കാണമകിഴുതലും എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ ആഹ്ലാദിപ്പിക്കുന്നതും, കള്ളൂക്കിൽ എന്ന് പറഞ്ഞാൽ മദ്യത്തിനില്ല, കാമത്തിറുകൊണ്ട് കാമത്തിന് അതുണ്ട്. വേർപാടിനും അതിനെ തുടർന്നുള്ള കോലാഹലങ്ങൾക്കുമൊക്കെ ഹേതുഭൂതനായിട്ടുള്ള നായകൻ മടങ്ങി വന്നിരിക്കുകയാണ്. സംഗമേച്ഛയാൽ എല്ലാം മറന്നു പോകുന്ന അവനോട് എന്താ നിനക്കിപ്പോൾ പിണങ്ങാൻ വയ്യേ എന്ന് തോഴി ചോദിക്കുകയാണ്. അതിന് നായകൻ്റെ മറുപടി, പിണങ്ങാനോ, അതെങ്ങനെ കഴിയും? കള്ളിനെ പോലെ അല്ലല്ലോ കാമം. കള്ളിൻ്റെ ലഹരി അറിയണമെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മാത്രം പോരാ, ഒരു നോക്ക് കണ്ടാലും പോരാ, കഴിക്കുക തന്നെ വേണം. ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ അത് ലഹരിയും ആനന്ദവും ഒക്കെ തരുകയുള്ളൂ. കാമത്തിൻ്റെ കഥ അങ്ങനെയല്ല. ഉള്ളിൽ വിചാരിക്കും തോറും സുഖം നുരഞ്ഞു പതയാൻ തുടങ്ങും. ഒന്ന് കാണുകയേ വേണ്ടൂ. പിന്നെ കാണെ കാണെ സന്തോഷം അധികരിക്കുകയും ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ കള്ളിനേക്കാൾ എത്രയോ മേലെയാണ് ഈ കാമം. തിനൈ തുണയും ഊടാമൈ വേണ്ടും പനൈ തുണയും കാമം നിറയ്യ വരിൻ. പനയോളം കാമം പെരുക്കുകിൽ പാടില്ല തിനയോളം പോലും പിണക്കം. പനൈ തുണയും എന്ന് പറഞ്ഞാൽ പനയോളം, തിനൈ തുണയും എന്ന് പറഞ്ഞാൽ തിനയളവ് പോലും, ഊടാമൈ പിണക്കമില്ലായ്മ. വളരെ നേരിയ പിണക്കം മതി എത്രയോ വലുതായ സുഖാനുഭവം ഇല്ലാതാകാൻ. പനയെക്കാട്ടിലും വലിയ കാമാഭിനിവേശമുള്ള തരുണിമാർ കാന്തന്മാരുമായിട്ട് ഒരു തിനയോളം പോലും പിണങ്ങിക്കൂടാത്താണ്. അതായത് ഒരിക്കലും വഴക്ക് കൂടരുത്. പോണാതു പെട്പവേ ചെയ്യിനും കൊൺകനൈ കാണാതമയ്യലക്കൺ. പേണാതെ തന്നിഷ്ടം ചെയ്കിലും കാന്തനെ കാണാതടങ്ങില്ലൻ കൺകൾ. പേണാതു എന്ന് പറഞ്ഞാൽ നമ്മെ താലോലിക്കാതെ, പെട്പവേ തോന്നിയതെന്തോ അതുമാത്രം, ചെയ്യിനും പ്രവർത്തിക്കുന്നവനായാലും, കൊൺകനൈ കണവനെ, കാണാതു എന്ന് പറഞ്ഞാൽ കാണാതെ, അമയ്യല അടങ്ങുന്നില്ല. നായിക തോഴിയോട് പറയാണ്, എൻ്റെ താല്പര്യങ്ങളെ പേണാതെ, അതായത് താലോലിക്കാതെ, സ്വന്തം ഇഷ്ടമനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവനായാലും ശരി, എൻ്റെ കണ്ണുകൾ അവനെ കാണാതെ അടങ്ങുകയില്ല. ഊടറുകൺ ചെൻ്റേന്മൻ തോഴി അതു മറന്തു കൂടറുകൺ ചെൻ്റതൻ നെഞ്ചു. ചെന്നേൻ പിണങ്ങാനായി തോഴി അതും മറന്നൊന്നാകാൻ വെമ്പിയൻ ചിത്തം. ഊടറുകൺ എന്ന് പറഞ്ഞാൽ പിണങ്ങുവാൻ തന്നെയാണ്. ചെൻ്റേൻ ഞാൻ ചെന്നത്, എൻ നെഞ്ച് എൻ്റെ ഹൃദയം, അത് മറന്തു കോപിക്കുന്ന കാര്യം മറന്ന്, കൂടറ് കൺ ചെൻ്റതു ഒന്നായി ചേർന്ന് അലിയുവാനാണ് മുതിർന്നത്. തോഴി കഥ ആകെ മാറിപ്പോയി. ഇത്രയും നാൾ പിരിഞ്ഞിരുന്നതിനെ ചൊല്ലി കലഹിക്കുവാനും അവൻ്റെ തെറ്റുകൾ എണ്ണി എണ്ണി പറഞ്ഞ് കോപിക്കുവാനും തന്നെയാണ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷേ എന്തിനു പറയുന്നു, ആദ്യ ദർശനത്തിൽ തന്നെ ഉദ്ദേശം മറന്നുപോയി. ഫലവും മറ്റൊന്നായി. കണ്ടപാടെ ഇഴുകിച്ചേരുവാനും ഇണങ്ങുവാനുമാണ് എൻ്റെ ഹൃദയം മുതിർന്നത്. ഇത് തോഴിയോട് നായിക പറയണം. എഴുതുങ്കാൽ കോൽ കാണാ കണ്ണേ പോൽ കൊൺകൻ പഴി കാണേൻ കണ്ട ഇടത്തു. എഴുതുമ്പോൾ കോൽ കാണാ കണ്ണുപോൽ കാന്തൻ്റെ പഴിയും ഞാൻ കാൺമീലടുത്താൽ. കോൽ എന്ന് പറഞ്ഞാൽ കണ്ണിൽ മഷി എഴുതാനുള്ള അഞ്ജനക്കോല്. എഴുതുങ്കാൽ എടുത്തുപയോഗിക്കുമ്പോൾ, കാണാൻ കഴിയുന്നില്ല, കൊൺകൻ കാന്തൻ്റെ, പഴി കുറ്റങ്ങൾ, കണ്ട ഇടത്ത് മുഖത്തോടടുപ്പിച്ച് കാണുന്നേരം, കാണേൻ ഞാൻ അറിയുന്നില്ല. എപ്പോഴും കാണാൻ കഴിയുന്ന അഞ്ജനക്കോല്. കണ്ണെഴുതാൻ സമയത്ത് അത് കണ്ണിനോട് അത്രയേറെ അടുത്താവുകയാൽ കാണാൻ കഴിയുന്നില്ലല്ലോ. എന്നാൽ അത് അവിടെ തന്നെ ഉണ്ടെന്ന കാര്യം യാഥാർത്ഥ്യവുമാണ്. അതുപോലെയാണ് കാന്തൻ്റെ പേരിലുള്ള പഴികളും. തമ്മിൽ കണ്ടപാടെ അവൻ എന്നോട് അത്രമാത്രം അടുക്കയാൽ എനിക്ക് ആ പഴികൾ കാണാനേ കഴിയുന്നില്ല. കാണുങ്കാൽ കാണേൻ തവറായ കാണാക്കാൽ കാണേൻ തവറല്ലവൈ. കാൺകെ ഞാൻ കാൺമീല തെറ്റുകൾ കാണായികിൽ കാൺമീല തെറ്റല്ലാതൊന്നും. കാണുങ്കാൽ എന്ന് പറഞ്ഞാൽ കാന്തനെ കാണുന്ന നേരത്ത്, തവറായ തെറ്റുകളെയൊന്നും, കാണാൻ കഴിയാത്തവളായിരുന്നു,
കാണാക്കാൽ കാണാതിരിക്കുമ്പോഴൊക്കെ തവറല്ലവൈ കുറ്റങ്ങളെ അല്ലാതെ മറ്റൊന്നിനെയും കാണേൻ എനിക്ക് കാണാൻ കഴിയുന്നില്ല. തോഴി എൻ്റെ നാഥനെ അത്രയേറെ അടുത്തു കാണുമ്പോൾ അവൻ്റെ യാതൊരു തെറ്റും കണ്ണിൽപ്പെടുന്നില്ല. എന്നാൽ കാണാത്ത അവസ്ഥ വരുമ്പോഴോ അവനിൽ തെറ്റുകളല്ലാതെ ഞാൻ മറ്റൊന്നും തന്നെ കാണുന്നുമില്ല. എന്തൊരു വൈരുദ്ധ്യം! ഉയ്ത്തൽ അറിന്തു പുനൽ പായ് പവരേ പോൽ പൊയ്ത്തൽ അറിന്തൻ പുലന്തു കുത്തൊഴുക്കറിയിലും നീറ്റിൽ കുതിക്കുമ്പോൾ നിഷ്ഫലമിതെന്തൻ പിണക്കം. ഉയ്ത്തൽ അറിന്തു വലിച്ചു കൊണ്ടുപോകും എന്ന കാര്യം നന്നായി അറിഞ്ഞിരുന്നിട്ടും, പുനൽ പായ് പവരേ പോൽ വെള്ളത്തിൽ കുതിക്കുന്നവരെ പോലെ, പൊയ്ത്തൽ അറിന്തു വിഫലമാണെന്നറിഞ്ഞിട്ടും, പുലന്തു പിണങ്ങിയിട്ട്, നിലകിട്ടാത്ത കുത്തൊഴുക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്ന പോലെയാണ് എൻ്റെ പിണക്കവും. അവൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നറിയാം. എങ്കിലും വിഫലമാവുന്ന ഈ പിണക്കം ഞാൻ ഭാവിക്കുന്നത് എന്തിനാണ്? ഇളിത്തക്ക ഇന്നാ ചെയ്യിനും കളിത്താർക്ക് കള്ളറ്റേ കൾവനിൻ മാർപ്പു പരിഹാസ്യക്കെടുതികൾ ചെയ്കിലും മധുപർക്കു മതിര പോൽ കള്ളാ നിൻ നെഞ്ചം. കൾവ കള്ളനായ നാഥ, നിൻ മാർപ്പു നിന്റെ വിരിമാറിടം കളിത്താർക്ക് ആസ്വദിക്കുന്നവർക്ക് ഇളിത്തക്ക ഇഴിവുണ്ടാകുന്ന കാര്യങ്ങൾ ഇന്ന കെടുതികൾ ചെയ്യിനും ചെയ്താലും കള്ളറ്റേ കള്ളുപോലെ കള്ളനായ നാഥ എന്നാണ് വിളിക്കണേ. മദ്യപന്മാർക്ക് എന്തൊക്കെ ദുഷ്പേരും നാണക്കേടും ദ്രോഹവും ഒക്കെയാണ് ഈ കള്ള് വരുത്തിവെക്കുന്നത്. എന്നിട്ടും അതിനോടുള്ള ആകർഷണം വിടാതെ അവർ വീണ്ടും വീണ്ടും മദിരാപാനത്തിന് മുതിരുകയാണ് ചെയ്യുന്നത്. അവർക്ക് കള്ളെങ്ങനെയാണോ അതുപോലെയായിരിക്കുന്നു എനിക്ക് നിന്റെ മാർത്തടവും. അവിടെ ചേർന്നപ്പോഴൊക്കെ ഞാൻ വേണ്ടതിലേറെ നാണം കെട്ടു, കണ്ടമാനം പഴി കേട്ടു. എന്നിട്ടും വീണ്ടും വീണ്ടും ആ മാർത്തട്ടിൽ പടർന്നു കയറാനുള്ള കൊതിയും അങ്ങനെ ചെയ്താൽ ഉണ്ടാകുന്ന ആശ്വാസവും എന്നിൽ ഒരാകർഷണമായി തന്നെ നിലനിൽക്കുന്നു. ഇത് നായിക പറയുന്നത്. മലരിനും മെല്ലിതു കാമം ചിലരതൻ ചെവി തലൈപ്പെടുവാർ മലരിനേക്കാൾ മൃദുലമനുരാഗം ചിലരതിൻ മധുരമാർഗങ്ങൾ അറിയുന്നു. മലരിനും പൂവിനേക്കാളും മെല്ലിത് മൃദുലമാണ് ചെവ്വി അതിൻ്റെ പക്വത തലൈപ്പെടുവാർ അനുഭവിക്കുന്നവരായിട്ടുള്ളൂ. പൂവിനേക്കാളും എത്രയോ പരിമൃദുലമായിട്ടുള്ള ഒന്നാണ് കാമസുഖം. ആ മാർദ്ദവത്തോടെ അതിനെ തൊട്ടറിഞ്ഞും ലാളിച്ചുമൊക്കെ അനുഭവിക്കാൻ അറിയാവുന്നവർ ഈ ലോകത്തിൽ വളരെ അപൂർവമാണെന്നാണ് പറയുന്നത്. കണ്ണിൽ തുനിത്തേ കലങ്കിനാൾ പുല്ലുതൽ എന്നിനും താൻ വിതുപ്പുറ്റു കൺകോപമാർന്നിടറി സംഘത്തിനായവൾ എന്നേക്കാൾ മുമ്പേ വിതുമ്പി. കണ്ണിൽ തുനിത്തേ കണ്ണുകളിൽ കോപം നിറഞ്ഞവളായി, കലങ്കിനാൾ ആ പിണക്കം കലങ്ങി എല്ലാം മറന്നു, പുല്ലുതൽ പുണരലിൽ എന്നിനും എന്നേക്കാളും വിതുപ്പുറ്റു ആവേശമുള്ളവളായി. ഇവൾ എന്നോടുള്ള കോപത്താൽ കണ്ണ് ചുമന്ന് പരിഭവത്തോടെ നിന്നുവെങ്കിലും അവളെ പുണരാൻ തുടങ്ങിയപ്പോൾ ക്രമേണ അവളുടെ പിണക്കമെല്ലാം മറന്ന് അവൾ മോഹാവേശം കലർന്നവളായി. ഈ അധികാരം കഴിഞ്ഞു. ഇനി നാളെ നമുക്ക് അധികാരം 130 നെഞ്ചോട് പുലത്തൽ ഹൃദയത്തോട് പിണങ്ങൽ നോക്കാം. നന്ദി.